വെൽക്കം ബാക്ക്. ലെറ്റ്സ് ഗോ. 1500 രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന ഒരു എയർബഡ്സ് ഞാൻ എടുത്തു. അതിൻ്റെ ഒരു അൺബോക്സിങ് വിത്ത് റിവ്യൂ ആണ് ഈ ഒരു വീഡിയോ. ഇതാ ബോട്ട് എയർഡോപ്സ് 171. എന്തായാലും കാണാം. ലെറ്റ്സ് ഗോ. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകൾക്ക് പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണല്ലേ. ഇന്ന് നമ്മുടെ പ്രീമിയം ഫോൺസിലൊക്കെ തന്നെ 3.1 ജാക്ക് ഒഴിവാക്കി കഴിഞ്ഞു. അത് ഉദ്ദേശിക്കുന്നത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൻ്റെ പല വെറൈറ്റികളും നമ്മുടെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. അതിൽ 1500 രൂപയ്ക്കും താഴെയുള്ള ഒരു എയർ ബഡ്സ് പരിചയപ്പെടുത്തുകയാണ് എന്ന്. ഇതാ ബോട്ട് എയർഡോപ്സ് 171. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ആമസോണിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ഇതാണ് എയർഡോപ്സ് 171 എന്ന് പറയുന്നത്. 1 ഇയർ വാറണ്ടി ഉണ്ട്. അതിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എയർഡോപ്സ്. കാണാനൊക്കെ അത്യാവശ്യം നല്ല. ഇതിൻ്റെ കൂടെ ഒരു മൈക്രോ USB പോർട്ടിൻ്റെ ഒരു കേബിൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇയറിന് പാകാവുന്ന തരത്തിലുള്ള ബഡ്സ് വന്നിട്ടുണ്ട്. ഇത്രയും സംഗതിയാണ് ബോക്സിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ആസ് യൂഷ്വൽ ഒരു യൂസർ മാനുവലും എത്തിയിട്ടുണ്ട്. നമ്മുടെ എയർഡോപ്സ് കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. പോക്കറ്റിലൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കേസ്. ഓപ്പൺ ചെയ്ത് നോക്കാം. കൊള്ളാം. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് തന്നെയാണ് ബോഡി വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബഡ്സ് വരുന്നത്. ഓക്കെ, ഇതൊന്ന് ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഈ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് 1 by 1 ആയിട്ട് പറയുകയാണെങ്കിൽ ആദ്യം പറയേണ്ടത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. പ്ലാസ്റ്റിക് ആണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ബിൽഡ് ക്വാളിറ്റി വന്നിട്ടുണ്ട്. മൈക്രോ USB ചാർജിങ് പോർട്ടാണ് ഈ കാണുന്നത്. ഒരു മാഗ്നറ്റിക് എഫക്റ്റ് കൊടുത്തുകൊണ്ട് ക്ലോസ് ഓപ്പണൊക്കെ അത്യാവശ്യം നല്ലൊരു എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തായിട്ടൊരു ഫീച്ചർ പറയുകയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വെയിറ്റ് തന്നെയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ചെവിയിൽ വെച്ചാൽ പോലും അറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ബഡ്സ് നമുക്ക് ചെവിക്ക് പാകത്തിന് ആക്കി വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ ഇത് ടൈറ്റ് ആയിട്ടിരിക്കും. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബഡ്സ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ബഡ്സ് നമുക്ക് ഇതിലെടുത്തിട്ട് കഴിഞ്ഞാൽ ചെവിയിൽ ഫിറ്റ് ആയിട്ടിരിക്കുന്ന രീതിയിൽ. ഇനി പറയാനുള്ളത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആ ഒരു സൗണ്ട് ക്വാളിറ്റീനെ കുറിച്ച് തന്നെയാണ്. സൗണ്ട് ക്വാളിറ്റി അത്യാവശ്യം നല്ല ഡീസൻറ്റ് സൗണ്ട് ക്വാളിറ്റിയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, വളരെ 2000 രൂപയ്ക്ക് താഴെയുള്ള ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെറ്റർ എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ളൊരു സൗണ്ട് ക്വാളിറ്റിയാണ് ഇതിലുള്ളത്. ട്രിപ്പിൾ ആണെങ്കിലും ബാസ് ആണെങ്കിലും ഒക്കെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മ്യൂസിക് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡൈനാമിക് ഡ്രൈവർ എന്ന് പറയുന്നത് 6mm ആണ്. സൗണ്ട് എഫക്റ്റ് നമുക്ക് എത്തിക്കുന്നതിൻ്റെ ആ ഒരു പെർഫോമൻസ് ഈ ഡൈനാമിക് ഡ്രൈവറിൻ്റെ സൈസിനനുസരിച്ചിരിക്കും. അതിൻ്റെ 6mm എന്നുള്ളത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ബെറ്റർ ഒരു ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. പുറത്തുള്ള സൗണ്ടുകളൊന്നും ഒരുപാട് ഉള്ളിലേക്ക് അടിച്ച് കയറുന്നൊന്നുമില്ല. മറ്റ് ഡിസ്ട്രോഷൻസ് ഒന്നും തന്നെ ഇല്ല. ഗെയിം കളിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിലെ ഒരു മൈന്യൂട്ട് സൗണ്ട്സ് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ഹെഡ്സെറ്റ്സിൻ്റെ അത്രയ്ക്ക് വരില്ലെങ്കിലും ഗെയിമിനും കുഴപ്പമില്ലാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷേ ചെറിയൊരു ഡിലേ നമുക്ക് എഫക്റ്റീവ് ആവുന്നുണ്ട്. ബ്ലൂടൂത്ത് വേർഷൻ 5 ഈ ഒരു ഹെഡ്സെറ്റ് വന്നിരിക്കുന്നത്. ഇത് വെക്കാനൊക്കെ കണ്ടില്ലേ, ഒരു മാഗ്നറ്റിക് എഫക്റ്റ് കൊടുത്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കുകയും ചെയ്യാം. കറക്റ്റ് പ്ലേസ് ചെയ്തിരിക്കും. പിന്നെ ഇതിൻ്റെ ബാറ്ററിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കേസിൽ നമ്മൾ ചാർജ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ 10 മണിക്കൂർ വരെ നമുക്ക് ഉപയോഗിക്കാം. ഇത് മാത്രമായിട്ട് ബഡ്സ് മാത്രമായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ
3 മണിക്കൂറാണ് ഇതിൻ്റെ ബാറ്ററി ചാർജ് പറയുന്നത്. കേസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 10 മണിക്കൂറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ചാർജിങ്ങിന് 2 മണിക്കൂറോളം പിടിക്കുന്നതാണ് കാണിക്കുന്നത്. തിരക്കേടില്ലാത്തൊരു ബാറ്ററി ലൈഫും നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കോൾ ചെയ്യാനും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. സൗണ്ടൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. 2 ഇയർബഡ്സിലും നമുക്ക് മൈക്ക് അവൈലബിൾ ആണ്. കോളിങ്ങിനാണ് നിങ്ങൾ അത് വാങ്ങുന്നതെങ്കിൽ ഒന്ന് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിൻ്റേതായ ബാറ്ററി ലൈഫ് നമുക്ക് കൂട്ടാൻ പറ്റും. പിന്നെ ഇത് ടച്ച് അല്ല, ചെറിയൊരു ടച്ച് ബട്ടനാണ് വന്നിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ തന്നെ ടച്ചുള്ള വേർഷനിൽ പലപ്പോഴും ഹെൽമെറ്റിൻ്റെ ഉള്ളിലൊക്കെ വയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെൻസ് ചെയ്തുകൊണ്ട് പല അബദ്ധങ്ങളും സംഭവിക്കാറുണ്ട്. ഇത് പ്രസ് ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്തേ അത് ചേഞ്ച് ആവുന്നുള്ളൂ. പിന്നെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റോ അല്ലെങ്കിൽ സിരിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡിലും iOSലും ഒരേപോലെ നമുക്കിത് യൂസ് ചെയ്യാം എന്നുള്ളത് മറ്റൊരു മെച്ചമായിട്ട് തന്നെ പറയാം. 1 ടച്ചിന് വേണമെങ്കിൽ നമുക്ക് പാട്ട് പോസ് ചെയ്യും, കോൾ എടുക്കാനൊക്കെ പറ്റും. 2 ബഡ്സിലും ഓരോ ബട്ടൺസ് ഉണ്ട്. റൈറ്റ് സൈഡിലുള്ള ബഡ്സിലാണ് ഡബിൾ ടാബ് ചെയ്യുന്നെങ്കിൽ മ്യൂസിക്കിൽ നെക്സ്റ്റ് അടിക്കാനും, ലെഫ്റ്റ് സൈഡിലുള്ള ബഡ്സിലാണ് ഡബിൾ ടാബ് ചെയ്യുന്നെങ്കിൽ അത് പ്രീവിയസ് മ്യൂസിക്കിലേക്ക് പോകാനും പറ്റും. അത്തരത്തിലുള്ള കുറേ ഫീച്ചേഴ്സും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ആമസോണിൽ ഏകദേശം 4 റേറ്റിംഗ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഞാൻ മേടിച്ചത് 1300 രൂപയ്ക്കാണ്. 1500 രൂപയ്ക്കാണ് ഇത് സ്ഥിരമായിട്ട് ആമസോണിൽ കാണിക്കുന്നത്. ഇന്ന് ഞാൻ നോക്കിയ സമയത്ത് 1100 രൂപയേ ഉള്ളൂ ആമസോണിൽ. അപ്പോൾ ഒരു ബേസിക് സ്റ്റാർട്ടിംഗ് ഇയർബഡ് യൂസറിന് വാങ്ങി ഉപയോഗിച്ച് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തും മറ്റ് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് മ്യൂസിക് ആസ്വദിച്ചുകൊണ്ടും അല്ലെങ്കിൽ നമ്മൾ ചില കോളുകളൊക്കെ ചെയ്തുകൊണ്ട് ശല്യമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ബോട്ട് എയർഡോപ്സ് 171 ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. കൊള്ളാവുന്നൊരു പ്രൊഡക്റ്റാണ്. വാങ്ങി വെക്കുക, ഉപയോഗിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തി പുതിയ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.